കുറച്ച് ശീമച്ചക്ക എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി രാവിലെ വൈകുന്നേരം രാത്രിയൊക്കെ ശീമച്ചക്ക അവിച്ചതായിരിക്കും. ഇത് രാവിലെ നമ്മൾ കഴിച്ചതാണ്. ഇതിനെ കടച്ചക്ക എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. ഇവിടെ ഇതിനെ ശീമച്ചക്ക എന്നാണ് പറയണത്. അത് കഴിഞ്ഞ് തേമുട്ടായി കഴിച്ചു. പിന്നെ നമുക്ക് ഉച്ചയ്ക്കൊരു യാത്രയുണ്ടായിരുന്നു. നമ്മൾ മുടി വെട്ടാൻ പോയി. അപ്പോൾ ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം നമ്മൾ കുറച്ച് ഗ്രാൻഡായിരുന്നു. മന്തി റൈസ് ഉണ്ടായിരുന്നു, ഷവായി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അവിടെയുള്ള സംസമിലാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം കുടിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. ഇതാണേ വാങ്ങിച്ചത്. ഇത് ദിൽക്കുഷ് എന്നെന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. അയ്യോ, ഇത് സ്വർഗ്ഗം കാണും കേട്ടോ. ഇത് കുടിക്കും ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ വീട്ടിൽ വന്നിട്ട് കട്ടൻ ചായ, വാഴക്കപ്പം, അങ്ങനെ കുറേ സാധനങ്ങൾ. തീറ്റയാണല്ലോ നമ്മുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. പിന്നെ കിടക്കാൻ താമസിച്ചു കേട്ടോ. അപ്പോൾ കിടക്കാൻ നേരത്ത് ഇത്തിരി കൂടെ വിശന്നപ്പോൾ ചോറും ചിക്കൻ കറിയും കഴിച്ചു. അതുകൊണ്ട് ഇന്നത്തെ തീറ്റ നമ്മളങ്ങ് അവസാനിപ്പിച്ചു ഗൈസ്.